ചിന്നക്കനാനിൽ കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മുറിവാലൻ കൊമ്പന് ഗുരുതര പരുക്ക്. ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മൃഗഡോക്ടർമാരുടെ സംഘം ആനയെ ചികിത്സിക്കുവാൻ ആരംഭിച്ചു. ഈ മാസം 21-നായിരുന്നു ആനകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. സിംഗകണ്ഠ ഭാഗത്ത് രാത്രിയിൽ ആനകൾ ഏറ്റുമുട്ടുകയും പിന്നീട് മുറിവാലൻ 301 കോളനി ഭാഗത്തേക്ക് മാറുകയുമായിരുന്നു. അന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ നിരീക്ഷിച്ചിരുന്നു. എന്നാൽ പരുക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തുവാനായില്ല. പിന്നീട് ആനയുടെ മുറിവ് പഴുക്കുകയും വ്രണമാവുകയും ചെയ്തു. ഈ സമയത്ത് മേഖലയിൽ പെയ്ത മഴയാണ് മുറിവ് പഴുക്കുവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനുശേഷം ജനവാസ മേഖലയിലേക്ക് എത്താതായ കൊമ്പനെ ഇന്നലെയാണ് നാട്ടുകാർ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ നാട്ടുകാരുടെ ശബ്ദം കേട്ടതോടെ ആന ഇവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വീണ്ടും ആനയെ 60 ഏക്കർ ചോലഭാഗത്ത് വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആനയുടെ നില ഗുരുതരമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും വെറ്റിനറി ഡോക്ടർമാരുടെ സംഘമെത്തിയാണ് ചികിത്സകൾ ആരംഭിച്ചത്. ആന്റിബയോട്ടിക് ഉൾപ്പെടെയുള്ളവ നൽകി. അപ്പോൾ ഒരാഴ്ചയിലെ ശരാശരിക്ക് മുമ്പ് ചക്കക്കൊമ്പനും മുറിവാലിനുമായിട്ടുള്ള ഒരു ഫൈറ്റിങ് ഉണ്ടാവുക, തുറന്ന ഇഞ്ചുറീസ് മുറിവാലിന് സംഭവിക്കുന്നു. കോമൺ ആയിട്ട് സംഭവിക്കാറുള്ളതാണ്, ഫൈറ്റിങ്ങും മുറിവുകളൊക്കെ സംഭവിക്കാറുള്ളതാണ്. തുറന്ന് നമ്മൾ ചിന്നക്കന പാർട്ടി നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇന്നലെയോട് കൂടി ആന വീക്കായി തുടങ്ങി. അപ്പം നമ്മൾ ഉദ്യോഗസ്ഥരെ അറിയിച്ച് നിർദ്ദേശാനുസരണം തേക്കടി അസംബ്ലിൻ്റെ ഡോക്ടറെ അറിയിച്ച് അദ്ദേഹം സ്ഥലത്തെത്തി. ഇന്ന് രാവിലെ അവശനായിട്ട് ആന വീഴുകയായിരുന്നു ഉണ്ടായത്. ഇപ്പം നമ്മൾ പ്രാഥമികമായിട്ട് ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. ഈ മരുന്നുകളോട് ആന എങ്ങനെ പ്രതികരിക്കുന്നു നോക്കിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കും. ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സംഘവും ആനയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഇടുക്കി വിഷൻ ന്യൂസ്, ചിന്നക്കനാൽ. ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം. ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.